അതെന്റെ അച്ഛന് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണ്ട മോളെ? കേട്ടില്ല ഇവര് പറയുന്നത് ഞാൻ അവളെ കൊല്ലാൻ നോക്കിയെന്ന്? ഇത്രയും പ്രായത്തിനിടയ്ക്ക് അറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്തവളാ ഞാൻ. ശത്രുവിനാണെ പോലും നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നവളാ ഞാൻ. എന്നെയല്ലേ പറയുന്നത്? ജയിലോ പാതാളോ എവിടെ വേണേലും പോയി കിടക്കാം ഞാൻ, എത്ര കാലം വേണേലും കിടക്കാം, അതിനൊന്നും ഒട്ടും പേടിയില്ല. പക്ഷെ ചെയ്യാത്ത കുറ്റത്തിനും ഇല്ലാത്ത പേരുദോഷത്തിനും ശിക്ഷ അനുഭവിക്കാന്ന് വെച്ച അഭിമാനം സമ്മതിക്കുന്നില്ല മോളെ. അതിലും ഭേദം മരിച്ചു കളയുന്നതാ. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ കാടുകറി ചിന്തിക്കുന്നെ? അമ്മ ഒരു ജയിലിലും പോകുന്നില്ല, ഒരു പാതാളത്തിലും പോകുന്നില്ല, ആരുടെ മുന്നിലും തല താഴ്ത്തി നിൽക്കാനും പോകുന്നില്ല. അതുപോലെ ആഹാ, അത് നീയാണ് തീരുമാനിക്കുന്നത്. ഈ രാജ്യത്തെ ഒരു നീതി ന്യായമൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലീസും ഉണ്ട്. കുറ്റം ചെയ്തവരെ ജയിലിൽ അടക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ആ പോലീസാ. അതായത് ഇവിടെ ഞാനാന്ന്, അല്ലാതെ കണിമംഗലത്തെ എന്തും അല്ല. തള്ളേ മകളും ഒക്കെ കൂടി ഒരു പെണ്ണിനെ കൊല്ലാൻ നോക്കിയിട്ട് ഡയലോഗ് അടിച്ച് രക്ഷപ്പെടാൻ നോക്കുന്നു. ഹിന്ദു, ഇത്തവണ ഒരു മേലധികാരിക്കും നിന്റെ അമ്മയെ രക്ഷിക്കാൻ കഴിയില്ല. അതിനുള്ള സകല തെളിവും എന്റെ പക്കലുണ്ട്. നിന്നോട് മുട്ടാനുള്ള ശക്തി സംഭരിച്ചിട്ടാ ഈ കേസിന്റെ പിന്നാലെ മണം പിടിച്ച് ഞാൻ ഇറങ്ങിയത്. ഇങ്ങോട്ട് വാതള്ള, നിങ്ങളൊക്കെ വിടുസാറേ. എന്റെ അമ്മേ, ഇവരുടെ നിഴലിൽ തൊടാൻ പോലും ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരാൾക്കും ആവില്ല. ഞാൻ അതിന് സമ്മതിക്കേയില്ല. ഓഹോ, നീ അത്രക്കായോ? എന്നാ നിന്റെ അമ്മ ഇവിടുന്ന് കൊണ്ടുപോകാനാകുമെന്ന് ഞാനും നോക്കട്ടെ. താഴെ വനിതാ പോലീസ് ഉണ്ട്, അവരെയും കൂടെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. വനിതാ പോലീസിനെയോ വനിതാ മിലിറ്ററിയോ ആരെ വേണമെങ്കിലും വിളിക്ക്. അതിനു മുന്നേ ഏ, ഇതൊന്ന് കണ്ടിട്ട് തീരുമാനിക്ക് ആരെ അറസ്റ്റ് ചെയ്യണോന്ന്. ഇനി അമ്മ ഇയാളുടെ കൂടെ പോയിക്കും. നേരത്തെ ഇയാള് പറഞ്ഞ നീതിയും ന്യായവും ഒക്കെ പുറത്തുണ്ടല്ലോ. പിന്നെ ഇയാളല്ലാത്ത പോലീസും ഉണ്ട്. ബാക്കി എന്താന്ന് വെച്ചാ ഞാൻ ചെയ്തോളാം. അമ്മ ചെല്ലു. നാടോ സർക്കിളെ, തന്റെ മഹിതയെ കൊല്ലാൻ നോക്കിയ പ്രതി കൊണ്ടുവയ്ക്കോ? വലിയ മാളിയേക്കലെ കുട്ടിയ, ഇവിടെയാ പൊറുതി. അല്ല സാവിത്രി, സാവിത്രി ദേ മുകളിലുണ്ട്, ചെന്ന് പുഴുങ്ങി തന്നെ. ഏമാനം നിന്നേ. സ്വയം ഉറക്ക ഗുളിക ചേർത്ത് വെള്ളം കുടിച്ച ശേഷം അത് മറ്റൊരാളിൽ ആരോപിക്കുന്നത് ക്രിമിനൽ കുറ്റമല്ലേ? തന്നോടാ ചോദിച്ചത് കുറ്റമല്ലേന്ന്? അതെ. എന്നിട്ടെന്താ ഇവിടെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്ത? എല്ലാത്തിനും തെളിവ് ശേഖരിച്ച് നടപടി എടുക്കുന്ന ആളല്ലേ നിങ്ങൾ? ഇവൾക്കെതിരെ ഞാൻ കാട്ടിത്തന്ന തെളിവുകൾ പോരാന്നുണ്ടോ കേസെടുക്കാൻ? അങ്ങനെയാണെങ്കിൽ ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇട്ടേക്കാം, ജനങ്ങൾ തീരുമാനിക്കട്ടെ. നീതി എന്താ, അത് വേണോ? അതോ താൻ ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നോ? പിടിച്ചു കയറ്റി ഇവളെ. വേണ്ട,
സാറേ, അവളെ വിട്ടേരേ. ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാനായിട്ടൊന്നും പുറത്തു വിടാൻ പോകുന്നില്ല. പക്ഷെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഇനി മേലാൽ ഇവളുടെ വാക്കും കേട്ട് എനിക്കെതിരെ ചാടിത്തുള്ളി ഇറങ്ങിയ പിന്നെ ഞാൻ ക്ഷമിക്കില്ല. തൻ്റെ തൊപ്പിയുണ്ടല്ലോ, അത് ഞാനങ്ങ് ഊരി വെപ്പിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട. എടി, ഇത്തവണയും എന്റെ ഔദാര്യം കൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുക. ഇനിയൊരു എക്സ്ക്യൂസ് നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കല്ലേ. നീ ഇന്ദുവിനെ കുറിച്ച് ധരിച്ചു വെച്ചതൊക്കെ തിരുത്തിക്കോ, ഇല്ലെങ്കി അപകടം നിനക്ക് തന്നെയാ. ഇപ്പൊ മനസ്സിലായല്ലോ. എടി, ചെലക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടി മരപ്പോത്തെ. ഏടത്തെമ്മിക്ക് അന്നേ അറിയായിരുന്നു ഇവളിങ്ങനെ എന്തെങ്കിലും ഒപ്പിക്കുന്നു. അതുകൊണ്ടാ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ട് ഒളി ക്യാമറ സെറ്റിപ്പിച്ചത്. അതേതായാലും നന്നായി. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവളുടെ ചീട്ടൊന്ന് കീറി. പക്ഷേ ഇതിലും മുട്ടൻ പണിയായിട്ടാവും അവളിന് ഇന്ദുവിനെ എതിരിടാനായിട്ട് ഇറങ്ങാം. ദേവം പറഞ്ഞ നേരെ എന്തു, അവളൊരു മൃഗോ, വിഷം മാത്രം ചുമക്കുന്ന മൃഗം. എന്ത് ചെയ്യാനും അവൾ ഇനിയും മടിക്കില്ല. അവളിങ്ങനെ ഓരോന്നും ചെയ്യട്ടെ ശിവേട്ടാ, ചെയ്ത് ചെയ്ത് ഒടുക്ക അവളുടെ തലയ്ക്ക് വട്ടാവും. അതോടെ അവൾ എങ്ങോട്ടെങ്കിലും പോയിക്കോളും. എന്ന് പറഞ്ഞങ്ങനെ എഴുതി തള്ളാൻ വരട്ടെ എന്തു. ഇങ്ങനെയുള്ളവർക്ക് ഭ്രാന്ത് മൂക്കുമ്പോഴാ നമ്മൾ കൂടുതൽ ഭയക്കേണ്ടത്. മറന്നിട്ടില്ലല്ലോ അവളുടെ ആസിഡ് പ്രയോഗം. അതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റോ ദേവേട്ട. അവളെ പേടിച്ച് ഒതുങ്ങിന്ന് കണ്ട അവൾക്ക് വീറ് കൂടത്തേ ഉള്ളൂ. ഒപ്പം നിന്ന് കളിക്കുമ്പോ നമുക്ക് അവളുടെ ചുവടുവയ്പ് അറിയാലോ. ശരിക്കും പറഞ്ഞാ ഈ വധൂരയുടെ കാല് രണ്ടും തല്ലുടിച്ച് എവിടെയെങ്കിലും ഇടുക വേണ്ടത്. വെള്ള തീറ്റയും വെള്ളം കൊടുത്താ മതിയല്ലോ. വിഷ്ണു, ആവശ്യമില്ലാത്തൊന്നും നമ്മൾ ചിന്തിക്കണ്ട. അതൊക്കെ ദൈവം ചെയ്തോളൂ. കണ്ടില്ലേ നിന്നെ കൊല്ലാൻ നടക്കുന്ന കൃഷ്ണന്റെ വിധി. ജയിലിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടോ അവന്? എന്തായാലും എന്നും കുന്നും ഇങ്ങനെ നാല് ചുറ്റും കണ്ണുമായി ജീവിക്കുന്നത് വലിയ ബുദ്ധിമുട്ടേ എന്തു. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് മാറാൻ നോക്ക്. തൽക്കാലം കളപ്പുരയ്ക്കലിലേക്ക് പോര്. അതെന്തു, ഇനി വീട്ടിൽ താമസിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടാണ്. ആ പഴയ ഔട്ട് ഹൗസ് അവിടെ തന്നെയുണ്ട്. സുഖമായിട്ട് നിങ്ങൾക്ക് മൂന്നാൾക്കും അവിടെ തങ്ങാലോ. ഇനിയിപ്പോ അങ്ങനെ ഒരു മാറ്റം കളപ്പുരയ്ക്കിലേക്ക് വേണ്ടതേ ബേട്ടാ. എന്തായാലും ഇവിടുന്ന് മാറുന്നതിനെ പറ്റി ഞാനും ആലോചിക്കുന്നുണ്ട്. നമുക്കത് വഴിയെ ആലോചിക്കാം. അമ്മയും തിലകമാമ ഉണ്ടല്ലോ ഇപ്പൊ. അത് നേരാ. ഏതായാലും ആലോചിച്ചധികം സമയം കളയണ്ട. വീട് മാറ്റം പെട്ടെന്ന് വേണം. സഞ്ജയ, തിരിച്ചു വിളിച്ചോളാം. ശിവേട്ടൻ എന്താ പെട്ടെന്ന് വല്ലാതായ? എന്തെങ്കിലും പുതിയ പ്രശ്നമുണ്ടോ? ഹേയ്, അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. എന്നാലും ചെറിയൊരു പ്രശ്നമുണ്ട് താനും. മഹിതയാ അതിന് കാരണം. എന്താ ശിവേട്ട? സൈറ ഇന്ന് എന്നോട് ഒരു കള്ളം പറഞ്ഞു. ചെറിയ കള്ളങ്ങളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവും, അത് സ്വാഭാവികം. പക്ഷെ ഇതങ്ങനെയല്ല. അല്ല, കാര്യം എന്താ ശിവേട്ട? ഇന്നലെ അവള് പുറത്തു പോയിരുന്നു. മഹിതയും കൂട്ടിയാ പോയത്. ഫ്രീ ആയപ്പോ ഒന്ന് പുറത്തു പോവാന്ന് കരുതി ഞാൻ അവളെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞത് ഭാവനയുടെ വീട്ടിലാണെന്നാ. പക്ഷേ ഭാവനയെ കാണാൻ അവൾ ഇന്നലെ അവിടെ ചെന്നിട്ടില്ല. ഞാനത് സഞ്ജയോട് ചോദിച്ചിരുന്നു. യാദൃശ്യമായി ഞങ്ങൾ തമ്മിൽ കണ്ടതാ. ഞാനത് അവളോട് ചോദിച്ചു തുടങ്ങിയപ്പോഴാ ഇങ്ങോട്ട് പോരേണ്ടി വന്നത്. തിരിച്ചു ചെല്ലട്ടെ, അതിന്റെ സത്യാവസ്ഥ അറിയണം എനിക്ക്. ഇനി അവളിങ്ങനെ കയറൂരി വിടാൻ പറ്റില്ല. ഇപ്പൊ അവളുടെ പോക്ക് നിയന്ത്രിച്ചില്ലെങ്കിൽ ഇനി ഭ്രാന്ത് വരുന്ന എനിക്കായിരിക്കും. അയ്യോ ശിവേട്ടൻ, ഇങ്ങനെ അതിരുവിട്ടൊന്നും ചിന്തിക്കല്ലേ. ഇന്നലെ ഭാവനെ കാണാൻ സൈറേജ് ചെന്നിരുന്നു. അവള് എന്നോടത് പറഞ്ഞിരുന്നു. സൈറേജ് ചെല്ലുമ്പോ സഞ്ജയ് അവിടെ ഇല്ലായിരുന്നു. അതാവും സഞ്ജയ് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ പാവം സൈറേജ് നുണയൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ പെണങ്ങല്ലേ. എന്തായാലും ഇപ്പൊ തന്നെ സഞ്ജയ് വിളിച്ചത് നന്നായി. ശിവേട്ടന്റെ തെറ്റിദ്ധാരണയൊക്കെ മാറി കിട്ടിയല്ലോ. അല്ല ശിവേട്ടന്, ഇനിയും വിശ്വാസമായില്ലേ? അല്ലെങ്കിൽ ഞാൻ ഭാവനെ വിളിച്ചു തരാം. അയ്യോ വേണ്ട, എനിക്ക് വിശ്വാസമില്ലെന്നോ? ആരെക്കാട്ടിലും വിശ്വാസമല്ലേ മോളെ എനിക്ക് നിന്നെ. സൈറെ തെറ്റിദ്ധരിച്ചോർത്തപ്പോ
ഒരു വിഷമം, അതോർത്ത് നിന്നതാ ഞാൻ. അതൊന്നും സാരമില്ല ശിവേട്ടാ, ഇനി ഇതിനെപ്പറ്റി നിങ്ങൾ തമ്മിൽ ഒരു സംസാരം ഉണ്ടാവരുത്. ഇന്ദു നീ പോയി കിടന്നോ, ഞങ്ങൾ പോവാം. വിഷ്ണു ഇന്ദു ശരി, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്, ബൈ.